ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഷിഫ് ലൈഫ് സ്റ്റൈൽ. ഇന്ന് നമുക്കൊരു വെറൈറ്റി പലഹാരം തയ്യാറാക്കിയാലോ. കട്ട്ലറ്റിൻ്റെ അതേ മസാല തന്നെയാണ് ഇതിനും ഉപയോഗിക്കുന്നത്. ഇഫ്താർ ടൈമിൽ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പലഹാരത്തിന് കിളിക്കൂട് എന്നാണ് കേട്ടോ പേരുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ ഇതുപോലത്തെ ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ട് തീ ഓണാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കാഞ്ഞു വരുമ്പോൾ അതിലോട്ടൊരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഏകദേശം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സവാള ചേർത്ത് കൊടുക്കുക. സവാള നന്നായിട്ട് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇത് നമ്മൾ ഒന്ന് നിറം മാറുന്നത് വരെ നമ്മൾ ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള ഇപ്പം നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി പേസ്റ്റ്, അതിൽ ഇഞ്ചിയും പിന്നെ അതുപോലെ പച്ചമുളകും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് മൂന്നും പാടെ നമ്മൾ ആദ്യത്തെ അരച്ച് വെച്ചതാണ്. അതാണ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതും പാടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ട് നമ്മുടെ പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ നമ്മുടെ മല്ലിച്ചപ്പ് അരിഞ്ഞതും കൂടെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ ഇപ്പോൾ നന്നായിട്ട് ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇതിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലിനി കിഴങ്ങ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിലോട്ട് ഇത്ര ഉപ്പ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരല്പം പെരിഞ്ചീരകപ്പൊടിയും പിന്നെ അതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ മസാലയൊക്കെ ഇപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഈ മസാലയൊക്കെ ഇതിൽ പിടിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ചെടുക്കണം. ഇപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് ഇളക്കി വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓഫാക്കിയിട്ട് നമ്മുടെ ഈ മസാല വേവിച്ച് ഉഴച്ച് വെച്ചിട്ടുള്ള കിഴങ്ങിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നമ്മുടെ ഈ മസാല നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതുപോലെ നമ്മൾ ഇളക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കോഴിമുട്ട വെച്ചിട്ടാണ് റൗണ്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മളൊരു 4 കോഴിമുട്ട ഇതുപോലെ പീസാക്കിയിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് മുക്കിയെടുക്കാനുള്ള സേമിയം ഒന്ന് ഇതുപോലെ നന്നായിട്ട് വറുത്തെടുക്കണം. ഒരല്പം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഉപയോഗിച്ച് വറുത്തെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കിളിക്കൂട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് മസാല നമ്മുടെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കണം. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഒരു ചെറിയ പീസ് മുട്ട വെച്ചിട്ട് നന്നായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് എടുക്കുക.
ഞാനിപ്പോൾ ഇത് നന്നായിട്ട് റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയിൽ ഇതൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സേമിയത്തിലിട്ടിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് സേമിയം ഒട്ടിച്ചെടുക്കണം. നമ്മുടെ റസ്ക് പൊടിയിൽ മുക്കിയെടുക്കുന്ന അത്ര സിമ്പിളല്ല. എല്ലാ ഭാഗത്തും പെട്ടെന്ന് സേമിയം പിടിച്ച് കിട്ടില്ല. അപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തും സേമിയം ആക്കിയെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുക. ഞാനിപ്പോൾ ഇങ്ങനെ എല്ലാം ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലോട്ട് 1 കപ്പോളം വെളിച്ചെണ്ണ ചേർത്ത് അതിൽ നമ്മൾ ഓരോ ബോൾസും ഇട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇതിപ്പം ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് എടുത്ത് മാറ്റാം. അപ്പം നമ്മുടെ കിളിക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുന്നത് പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്.